നമോ ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചൂടൻ മോദാബ്ധിയിൽ ആഴ്ത്തിടുമ കല്ലു വേണമോ ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിയിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസൂനു ദേശം തോറും ചുറ്റിപ്പിക്കുമോ നാരായണ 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 രാധാ ഗോവിന്ദ കൃഷ്ണ നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. മാതാജി കോഹോസ്റ്റ് മാതാജി. എന്തോ മാതാജി ഒരു മിനിറ്റ് മാതാജി. ഇപ്പൊ ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയൂതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ചാപ്റ്റർ 7 നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഓർമ്മയില്ലേ ആർക്കും? ഭൗതികമായും ആധ്യാത്മികമായും ഉള്ള ഭൗതിക ലോകവും അല്ലെങ്കിൽ ആധ്യാത്മിക ലോകവും എല്ലാത്തിന്റെയും പരമകാരൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന പരമനിയന്താവ് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. പിന്നെ ഭഗവാന്റെ വിഭൂതികളെ പറ്റി കണ്ടു. ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരം ആളുകളെ പറ്റി പറഞ്ഞു. ഓർമ്മയുണ്ടോ? കേൾക്കുന്നില്ല ഞാൻ പറയുന്നത്? കേൾക്കുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ പറ്റി പറഞ്ഞു. പിന്നെ ദുഃഖിതര്, ധനകാംക്ഷികള്, ജിജ്ഞാസു, പിന്നെ ജ്ഞാനി, അങ്ങനെയുള്ള 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്.
അതിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടം ആരെയാണെന്ന് പറഞ്ഞു? ജ്ഞാനികളെ. ജ്ഞാനികള്. പിന്നെ ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ പറ്റി പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്? അർജുനന്റെ അടുത്ത് ബ്രഹ്മജ്ഞാനി ആവണമെന്നും പറഞ്ഞു. അതെ. അതിനുശേഷം ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് പരമപദ പ്രാപ്തി. എന്താണ് പരമപദ പ്രാപ്തി? പരമപദം എന്താണ്? എവിടെയാ പരമമായ പദം? ഭഗവാന്റെ ചരണങ്ങളിൽ, ഭഗവാന്റെ പാദത്തിൽ. ഭഗവാന്റെ പാദത്തിൽ, ഭഗവാന്റെ പരമമായ ധാമം. അത് ഏതാ ഭഗവാന്റെ പരമമായ ധാമം? ഗോലോക. അവിടേക്ക് നമുക്ക് എങ്ങനെ എത്താം? ഭഗവാന്റെ ആ പരമമായ ആ പദത്തിലേക്ക്, ആ പരമപദത്തിലേക്ക്, ആ പരമമായ ആ ധാമത്തിലേക്ക് നമുക്ക് എങ്ങനെ എത്താം? അതിനെപ്പറ്റി പറയുന്നതാണ് പരമപദ പ്രാപ്തി. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിം ഉച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അതിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയമാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തി സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ അർജുനന്റെ ഒരുപാട് സംശയങ്ങളാണ് അർജുനൻ ഇതിൽ ചോദിക്കുന്നത്. എന്താണ് ബ്രഹ്മം? എന്താണ് കർമ്മം? എന്താണ് അതിഭൂതം? എന്താണ് അതിയജ്ഞം? ആത്മാവ് എന്നാൽ എന്താണ്? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് അർജുനൻ ഈ അധ്യായത്തിൽ തുടക്കത്തിൽ തന്നെ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? അർജുനന്റെ അടുത്ത് ഒരു ബ്രഹ്മജ്ഞാനി ആവണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനന് ഡൗട്ടായി, ബ്രഹ്മജ്ഞാനി എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ബ്രഹ്മം? ബ്രഹ്മം എന്ന വാക്ക് ഭഗവത്ഗീതയിൽ തന്നെ പലവട്ടം പറയുന്നുണ്ട്. പരമനിരപേക്ഷ സത്യമായ ആ പരമാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നുണ്ട്. അതാണോ ഇനി ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? അല്ല, അതല്ലാതെ ഇനി വേറെ ഏതെങ്കിലും ബ്രഹ്മം ഉണ്ടോ? ആ ബ്രഹ്മത്തെയാണോ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? കൃഷ്ണൻ അതാണോ ഉദ്ദേശിക്കുന്നത്? അതറിയാൻ വേണ്ടിയിട്ട് അർജുനൻ ചോദിക്കുന്നതാണ് ഭഗവാന്റെ അടുത്ത്, എന്താണ് ബ്രഹ്മം? പിന്നെ അധ്യാത്മം. ആത്മാ എന്ന പദം ഭഗവത്ഗീതയിലെ ഒരുപാട് സ്ഥലങ്ങളിൽ 18 സ്ഥലങ്ങളില് പറയുന്നുണ്ട്. ആ ഓരോ സ്ഥലത്തും പറയുന്നതിലെ ഓരോ മീനിങ് ആണ്. ആ സന്ദർഭത്തിനനുസരിച്ചിട്ടാണ്. ചില സ്ഥലത്ത് ജീവാത്മാവിനെ ആയിരിക്കും, ചില സ്ഥലത്ത് പരമാത്മാവിനെ ആയിരിക്കും, ചില സ്ഥലങ്ങളിൽ ശരീരത്തെ ആയിരിക്കും, അല്ലെങ്കിൽ മനസ്സിനെ ആയിരിക്കും, അങ്ങനെ ചിലപ്പോൾ ഇന്ദ്രിയങ്ങളെ ആയിരിക്കാം. അങ്ങനെ പല സ്ഥലങ്ങളിലെ ആത്മ എന്ന വാക്ക് പറയുന്നുണ്ട്. പക്ഷെ ആ ശ്ലോകത്തിൽ ആ സന്ദർഭത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിന് അർത്ഥമെടുക്കേണ്ടത്. അപ്പൊ അതും അർജുനന് ഒരു ഡൗട്ട് ഉണ്ടായി. അങ്ങനെ ഒരുപാട് സംശയങ്ങളോട് കൂടിയാണ് അർജുനൻ ഈ അധ്യായം ആരംഭിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിനൊക്കെ മറുപടി പറയാണ് അർജുനന്റെ അടുത്ത്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മമെന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്തിനെ പറ്റിയൊക്കെ ഭഗവാൻ പറയുന്നത്? ബ്രഹ്മം എന്താണ്, അധ്യാത്മം എന്താണ്, അതുപോലെ കാമ്യകർമ്മങ്ങൾ എന്താണ് എന്നാണ് പറയുന്നത്. എന്താണ് ബ്രഹ്മം? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവ്, ഒരിക്കലും നാശമില്ലാത്തത്. അതുപോലെ അതീന്ദ്രിയമായ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ഗോചരമല്ലാത്ത, ഇന്ദ്രിയങ്ങൾക്കും അതീതമായ കൃഷ്ണ മ്യൂട്ട് ചെയ്യോ മാതാജി? ഹരേ കൃഷ്ണ. ആ പരമോത്കൃഷ്ടമായ, ആ ഒരിക്കലും നാശമില്ലാത്ത അവിനാശിയായ ആ ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഏതാത്മാവാണ്? ജീവാത്മാവ്. അപ്പൊ ഭഗവാൻ ബ്രഹ്മം എന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? ജീവാത്മാവിന്. ഭഗവാന്റെ അംശമാണ് അല്ലെ ജീവാത്മാവ് എന്ന് പറയുന്നത്. പരമാത്മാവായ ഭഗവാന്റെ ആ അംശമാണ് ജീവാത്മാവായ നമ്മൾ ഓരോരുത്തരും. അപ്പൊ നമ്മുടെ ആത്മാവിന് എന്താണ്? ജീവാത്മാവിന് എന്താണ്? ഈ പരമാത്മാവിന്റെ എല്ലാ ഗുണങ്ങളും, എല്ലാ ക്വാളിറ്റീസും ആ ജീവാത്മാവിനുണ്ട്. പരമാത്മാവ് സച്ചിദാനന്ദ സ്വരൂപമാണ്. അതുപോലെ ജീവാത്മാവും സച്ചിദാനന്ദ സ്വരൂപമാണ്. സത്ത്, ചിത്ത്, ആനന്ദം. അതുപോലെ പരമാത്മാവിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ജീവാത്മാവിനുണ്ട്. പക്ഷെ എന്താണ് വ്യത്യാസം? അളവില് വ്യത്യാസപ്പെട്ടിരിക്കും. ഭഗവാൻ
വിഭു ആണെങ്കിൽ നമ്മൾ അണുവാണ്, ഒരു അംശം, ഒരു കടൽ. ഭഗവാൻ കടലാണെങ്കിൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളം മാത്രമാണ് ജീവാത്മാവ്. അപ്പൊ ഭഗവാന്റെ എല്ലാ ക്വാളിറ്റീസും നമുക്കുണ്ടായിരിക്കും, പക്ഷെ ആ അളവിൽ മാത്രം വ്യത്യാസം ഉണ്ടായിരിക്കും. അത് ആ സ്വഭാവം. അപ്പൊ എന്താ പറയുന്നത്? സ്വഭാവോ അധ്യാത്മം ഉച്ചതേ. അപ്പൊ അധ്യാത്മം എന്ന് പറയുന്നത് എന്താണ്? സ്വഭാവം, ബ്രഹ്മത്തിന്റെ ആ സ്വഭാവം. ആ ബ്രഹ്മത്തിന് ഒരു ശാശ്വത സ്വഭാവമുണ്ട്. ആ ശാശ്വത സ്വഭാവത്തെയാണ് പറയുന്നത് എന്ത്? അധ്യാത്മം. എന്താണ് ആ സ്വഭാവം? ആ ജീവാത്മാവിന്റെ സ്വഭാവം എന്താണ്? ആ ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. ജീവാത്മാവിന് ഒരിക്കലും നാശമില്ല. ശരീരത്തിന് മാത്രമല്ലേ നാശമുള്ളൂ? ആ ജീവാത്മാവ് ഒരിക്കലും നശിക്കില്ല. അത് സത്താണ്, ചിത്താണ്, ആനന്ദമാണ്. ആ പരമാത്മാവിന്റെ എല്ലാ ഗുണങ്ങളും അടങ്ങിയതാണ് ആ ജീവാത്മാവ്. ആ സ്വഭാവം, ജീവാത്മാവിന്റെ ആ സ്വഭാവത്തെയാണ് പറയുന്നത് എന്ത്? അധ്യാത്മം. അപ്പൊ നമ്മൾ ബ്രഹ്മം എന്താണെന്ന് പറഞ്ഞു. ബ്രഹ്മം എന്താണ്? ജീവാത്മാവാണ് ബ്രഹ്മം. ഒരിക്കലും നാശമില്ലാത്ത അവിനാശിയായ അതീന്ദ്രിയനായ ആ ജീവാത്മാവാണ് ബ്രഹ്മം. ആ ജീവാത്മാവിന്റെ ആ സ്വഭാവം, ഭഗവാന്റെ എല്ലാ ക്വാളിറ്റീസും ഉള്ള ആ സ്വഭാവം, ആ സ്വഭാവമാണ് എന്ത്? അധ്യാത്മം. പിന്നെ എന്താ പറയുന്നത്? കാമ്യകർമ്മം. കാമ്യകർമ്മം എന്താന്ന് പറയുന്നത്? ഭൂതഭാവോദ്ഭവകരോ. അതായത് ജീവാത്മാക്കളുടെ ഭൗതിക ദേഹം ഉണ്ടാകുന്നതിന്, ഈ ജീവാത്മാക്കള് ജനിക്കുന്നതിന്, ആ ഒരു ശരീരം ഉടലെടുക്കുന്നതിന്, അതിന് ആ കാരണം, ആ സർവചരാചരങ്ങളുടെയും ഉത്ഭവത്തെ ഉണ്ടാക്കുന്നതിന്, ആ ഉത്ഭവിക്കുന്നതിന് ഒരു കാരണമുണ്ട് അല്ലെ? ആ കാരണമാകുന്ന ആ വിസർഗം, ആ സൃഷ്ടി പ്രക്രിയ, അതിനെ പറയുന്നതാണ് എന്ത്? കാമ്യകർമ്മങ്ങൾ. അപ്പൊ എന്ത് കർമ്മം കാരണമാണോ നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ഇങ്ങനെ ഈ ജനിച്ചും മരിച്ചും ഈ ലൈഫ് സർക്കിൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിന് കാരണമാകുന്ന ആ കർമ്മങ്ങൾ, ആ കാരണം, ആ പ്രവർത്തനങ്ങൾ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കാമ്യകർമ്മങ്ങൾ. കർമ്മ സഞ്ജിത, അതായത് കാമ്യകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജനിക്കുന്നതിന് കാരണം എന്താ? നമ്മുടെ മുൻജന്മ കർമ്മങ്ങൾ. ആ മുൻജന്മ കർമ്മഫലം അനുഭവിക്കുന്നതിനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ ജന്മം എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ നമുക്ക് ഏത് ജന്മം കിട്ടുന്നു? ഇല്ല. മനുഷ്യജന്മം തന്നെ കിട്ടും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അതില്ല. 84 ലക്ഷം ജീവയോനികളിൽ കൂടെ കടന്നിട്ട് വേണം നമുക്ക് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മത്തില് നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ചിട്ടാണ് ഇനി അടുത്തത് നമ്മുടെ മനുഷ്യജന്മാണോ, അതല്ല അതിൽ നീചമായ ജന്മങ്ങളാണോ, അതല്ല കുറച്ചുകൂടെ ഉത്കൃഷ്ടമായ ദേവന്മാരുടെ ശരീരമാണോ നമുക്ക് കിട്ടുക എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്താണ്? നമ്മുടെ കർമ്മങ്ങൾ. അപ്പൊ നമ്മൾ കർമ്മഫലം ഉണ്ടാവും. ആ കർമ്മഫലം അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ ജന്മം എടുത്തുകൊണ്ട് തന്നെ ഇരിക്കും. അതിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാദിദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വര. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ, അതായത് കൃഷ്ണൻ, അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ എന്താണ് ഭൗതിക പ്രകൃതി? ഈ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ അതിഭൂതം എന്ന് പറയുന്നത്. എന്താണ് അതിഭൂതം? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതിയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യക്ഷ പ്രപഞ്ചം. അതിനെയാണ് പറയുന്നത് എന്ത്? അതിഭൂതം. നാശമുള്ളത്, അതായത് നശിക്കും, എന്നും നിലനിൽക്കാത്തത്. നാശമുള്ളത് എന്താണോ ആ അതെല്ലാം അതിഭൂതം. ഈ ഭൗതിക പ്രകൃതി നശിക്കുന്നതാണ് അല്ലെ? അതുപോലെ നമ്മുടെ ശരീരം ഈ ഭൗതിക പ്രകൃതി കൊണ്ട്, ഭൗതിക പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ശരീരം. ആ നമ്മുടെ ശരീരവും നശിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന് 6 തരം മാറ്റങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? ഗർഭത്തിലുള്ള അവസ്ഥ, പിന്നെ നമ്മൾ അതിനുശേഷം ഭൂമിയിലേക്ക് ജനിക്കുന്നു, വളർച്ച, പ്രത്യുൽപാദനം, ക്ഷയം, അവസാനം നാശം, മരണം. ഈ 6 പ്രക്രിയയിലൂടെ കടന്നു പോകുന്നതാണ് മനുഷ്യ ശരീരം. ആ മനുഷ്യ ശരീരം കഴിഞ്ഞാൽ അത് നശിച്ചു. അതുപോലെ ഈ ഭൗതിക പ്രകൃതിയിലുള്ളതെല്ലാം നശിക്കുന്നതാണ്, നിലനിൽക്കാത്തതാണ്. അതിനെയാണ് എന്ത് പറയുന്നത്? അതിഭൂതം. പിന്നെ പറയുന്നത് അതിദൈവം. എന്താണ് അതിദൈവം? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം. ഈ കാണുന്ന സകല ദേവന്മാരുണ്ടല്ലോ, ഈ ദേവന്മാരൊക്കെ ഉൾക്കൊള്ളുന്നത് എവിടെയാണ്? ഭഗവാനിലാണ്. ആ ഭഗവാന്റെ വിശ്വരൂപം, ആ വിശ്വരൂപത്തെയാണ് എന്ത് പറയുന്നത്? അതിദൈവം. പക്ഷെ ഈ വിശ്വരൂപം ഒരു ശാശ്വത രൂപമല്ല. ഇത് ഭഗവാൻ എന്തിനാ ഈ വിശ്വരൂപം എടുത്തത്?
അർജുനന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഭഗവാൻ ഈ വിശ്വരൂപം എടുത്തത്. അല്ലാതെ ഭഗവാന്റെ ശാശ്വതമായ രൂപം ഇതല്ല. ഭഗവാന്റെ ശാശ്വത രൂപം ഏതാ? ഏതാണ് ഭഗവാന്റെ ശാശ്വത രൂപം? ഭഗവാന്റെ ശാശ്വത രൂപം ഏതാ ഭഗവാന്റെ? ഹരേ കൃഷ്ണ, എന്തായാലും വേണ്ടാത്തേ? വേണും കൊണന്തമരവിന്ദദളായതാക്ഷം ബർഹാവതാം സമസിതാംബുദസുന്ദരാംഗം കന്ദർപ്പകോടികമനീയ വിശേഷശോഭം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഏതാണ് ഭഗവാന്റെ രൂപം? ശാശ്വത രൂപം. ഓടക്കുടൽ ഊതിക്കൊണ്ട് നെറുകയിൽ മയിൽപീലൊക്കെ ചൂടിക്കൊണ്ട് നിൽക്കുന്ന ആ 2 കൈകളുള്ള ആ മനോഹരമായ രൂപം, അതാണ് ഭഗവാന്റെ ശാശ്വത രൂപം. പിന്നെ എന്താ പറയുന്നത് ഇതില്? അധിയജ്ഞൻ ആരാണെന്ന് പറയുന്നുണ്ട്. എന്താ പറയുന്ന ഭഗവാൻ? സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ, ഞാനാണ് ഈ അധിയജ്ഞൻ. അധിയജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്? പരമാത്മാവ്. ബ്രഹ്മം എന്ന് പറയുന്നത് ജീവാത്മാവ്, അധിയജ്ഞം എന്ന് പറയുന്നത് പരമാത്മാവ്. ഈ പരമാത്മാവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരമാത്മാ രൂപത്തിൽ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. സ്ഥിതി ചെയ്യുന്ന ആ പരമാത്മാവാണ് അധിയജ്ഞൻ. പിന്നെന്താ പറയുന്ന ഭഗവാൻ? അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യത് പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. ആ അവസാന കാലത്തില് മരണസമയത്ത് നമ്മൾ ഏതൊരു കാര്യം ചിന്തിച്ചുകൊണ്ടാണോ മരിക്കുന്നത്, ആ മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ടാണ് നിങ്ങൾ ശരീരം ത്യജിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവര് ഉടനെ തന്നെ എന്റെ ഭാവത്തെ പ്രാപിക്കും. ഇത് ഭഗവാൻ ഉറപ്പ് നൽകുകയാണ്. ഈ കാര്യത്തില് സംശയമില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ അതിന് ഉറപ്പ് നൽകുകയാണ്. അപ്പൊ മരണസമയത്ത് നമ്മൾ എങ്ങനെ ഓർക്കും? നമുക്ക് എങ്ങനെ മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ പറ്റും? നമ്മളിപ്പോ വിചാരിക്കുകയാണ് മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്ത് എത്താലോ. അപ്പൊ നമ്മൾ വിചാരിക്കുകയാണ്, അപ്പൊ ഇപ്പൊ ഭഗവാനെ നാവൊന്നും ജപിക്കണ്ട, ഇപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കൊന്നും വേണ്ട, ആ മരിക്കണ സമയത്തല്ലേ, ആ സമയത്ത് എങ്ങനെയെങ്കിലും ഭഗവാനെ ഓർക്കാം എന്ന് വിചാരിച്ചാൽ സാധിക്കുവോ? ഒരിക്കലും സാധിക്കില്ല. സാധിക്കില്ല. കാരണം എന്താ? ആ സമയത്ത് നമുക്ക് ഭഗവാനെ ഓർമ്മ വരണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ ഭഗവാനെ ജപിക്കണം. കാരണം മരണസമയത്ത് കഫം വന്ന് തൊണ്ട അടയും, നമ്മുടെ കാഴ്ച പോവും, കേൾവി ശക്തി പോവും, നമ്മുടെ ഓർമ്മ നഷ്ടപ്പെടും. പിന്നെ ആ സമയത്ത് നമുക്ക് എങ്ങനെ ഭഗവാനെ ഓർക്കാൻ പറ്റും? എങ്ങനെ ഭഗവാനെ ഭജിക്കാൻ പറ്റും? അപ്പൊ മരണസമയത്ത് ഭഗവാനെ ഭജിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പൊ തന്നെ ഭഗവാനെ നാമം ജപിച്ച് എപ്പോഴും ഭഗവാനെ കീർത്തിച്ച് ഭഗവാനെ സ്തുതിച്ചും ഭഗവാന്റെ സ്തുതികൾ ചൊല്ലിയും ആധ്യാത്മിക ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് നമ്മൾ ഭഗവാനിലേക്ക് അടുക്കണം. ഭക്തി സേവനങ്ങൾ ചെയ്യണം ഭഗവാനെ. എന്നാലേ നമുക്ക് ആ അന്ധകാലത്തില് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ കണ്ടു ഭീഷ്മര യുദ്ധത്തില് ശരശയ്യയിൽ കിടന്നു. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് കുറെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഭീഷ്മര് ശരീരം ഉപേക്ഷിക്കുന്നത്. പക്ഷെ ഭീഷ്മര് ചെറുപ്പകാലം തൊട്ട് തന്നെ നല്ല ഭക്തനായിരുന്നു, സത്യസന്ധനും സത്വഗുണ സ്വരൂപിയുമായിരുന്നു. അതുപോലെ ഭഗവാന്റെ നല്ല ഭക്തനായിരുന്നു. ഭഗവാനിൽ ഭയങ്കര വിശ്വാസമായ അചഞ്ചലമായ ഭക്തിയുള്ള ആളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? അദ്ദേഹത്തിന്റെ ആ ശരീരത്തിൽ നിന്ന് ജീവൻ ഉപേക്ഷിക്കുന്ന ആ സമയത്ത് ഭഗവാനെ കണ്ടുകൊണ്ട് ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ചു. അപ്പൊ ഭഗവാനെ സ്മരിക്കാൻ മാത്രല്ല, ഭഗവാനെ നേരിൽ കണ്ടുകൊണ്ട് ഭഗവാന് സ്തുതിയൊക്കെ പറഞ്ഞുകൊണ്ട്, ഭീഷ്മസ്തുതി ഉണ്ട് ഭാഗവതത്തില്, ആ ഭഗവാന് സ്തുതികളൊക്കെ അർപ്പിച്ചുകൊണ്ട് നേരിട്ട് കണ്ടുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ചു. എന്തുകൊണ്ടാണ് അതിന് സാധിച്ചത്? അദ്ദേഹം ചെറുപ്പം തൊട്ട് ഭഗവാന് ഭക്തി സേവനങ്ങൾ ചെയ്തിരുന്നു. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ നേരിട്ട് തന്നെ വന്നു അദ്ദേഹത്തെ കാണാനായിട്ട്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. ഭഗവാന് കൃഷ്ണാവബോധത്തോടു കൂടി എങ്ങനെ നമുക്ക് കൃഷ്ണാവബോധം ഉണ്ടാവുക? എന്താണ് കൃഷ്ണാവബോധം? നിരന്തരമായ നാമജപത്തിലൂടെ അതുപോലെ ഭഗവത് സേവനത്തിലൂടെ നമുക്ക് കൃഷ്ണാവബോധം വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ അവബോധം കൃഷ്ണനാവണം, ഭഗവാനാവണം നമ്മുടെ അവബോധം. ഭൗതികമായ ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത, ആ ഭൗതിക മാലിന്യങ്ങളൊന്നുമില്ലാത്ത ഒരു ഹൃദയം വരണം. അങ്ങനെ നമുക്ക് കൃഷ്ണന്റെ അവബോധം ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി, നമ്മൾ എന്ത് കണ്ടാലും നമ്മൾ ചിന്തിക്കണം എങ്ങനെ? ഭഗവാനുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കണം. നമ്മൾ എപ്പോഴും ഭഗവാന് സേവനങ്ങൾ ചെയ്യണം.
അങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കണം. അങ്ങനെ നമ്മുടെ അവബോധം ഭഗവാൻ ആവുമ്പോഴാണ് അതിന് കൃഷ്ണാബോധം എന്ന് പറയുന്നത്. അങ്ങനെ കൃഷ്ണാബോധത്തോടു കൂടി ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയമായ ഭാവം കൈക്കൊള്ളുന്നാണ് പറയുന്നത്. ഭഗവാൻ പരമപാവനനാണ്, പരിശുദ്ധനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. ഭഗവാൻ പരമപരിശുദ്ധനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നവര്, ഭഗവാന്റെ ഭക്തര്, അവരും പരിശുദ്ധരാണ്. സ്മരണം എന്ന വാക്ക് ഇവിടെ സുപ്രധാനമാണ്. അതായത് നമ്മൾ ഓർക്കണം, ഭഗവാനെ എപ്പോഴും സ്മരിക്കണം, ഭഗവാനെ സ്മരിക്കുക തന്നെ വേണം. നമ്മൾ അവസാന കാലത്ത് ഭഗവാനെ സ്മരിക്കാം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഒരിക്കലും ഭഗവാനെ ഓർമ്മ വരില്ല. കാരണം എന്താ? നമ്മുടെ ഓർമ്മകളിലും നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ നമുക്ക് അവസാന സമയത്ത് ഓർമ്മ വരും? നമുക്ക് എന്തിനോടാണോ അറ്റാച്ച്മെന്റ്, ആ കാര്യമാണ് നമുക്ക് മരണസമയത്ത് ഓർമ്മ വരിക. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർമ്മ വരണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇപ്പൊ തന്നെ ഭഗവാന് സേവനങ്ങൾ ചെയ്യണം. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. എന്താ പറയുന്നത്? ആ ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാബോധം പുലർത്തി പോരാത്ത ഒരു ഭക്തൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ജീവൻ, അങ്ങനെ ഒരു വ്യക്തിക്ക്, ആ വ്യക്തിക്ക് പവിത്രതയില്ല. കാരണം എന്താ? അദ്ദേഹം ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നില്ല, അദ്ദേഹം ഭഗവാനെ സ്മരിക്കുന്നില്ല. ആ ആൾക്ക് പിന്നെ എങ്ങനെ കൃഷ്ണനെ സ്മരിക്കാൻ പറ്റും? അദ്ദേഹത്തിന് ഒരിക്കലും സാധിക്കില്ല. ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാബോധം ശീലിക്കണം. അപ്പൊ ഈ കൃഷ്ണാബോധം നമ്മൾ വയസ്സാവുന്ന കാലത്ത് ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളല്ല, അല്ലെ? നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നുണ്ട്, നാമം ജപിക്കുന്ന അല്ലെങ്കിൽ ഭാഗവതം വായിക്കുന്നു, ഭഗവത്ഗീത വായിക്കുന്നു പറയും ഈ ഇപ്പോഴൊക്കെയാണോ വായിക്കുന്നത്? ഇതിനൊരു സമയമുണ്ട്, ഇത് ഇപ്പോഴല്ല. എപ്പോഴാണ്? നമുക്ക് 60 വയസ്സൊക്കെ കഴിഞ്ഞ് മരിക്കാറാകുമ്പോൾ വായിക്കേണ്ട ബുക്കാണ് ഭഗവത്ഗീത എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് തൊട്ടേ പറഞ്ഞു വരുന്നത്. പക്ഷെ അങ്ങനെയാണോ? അല്ല. ഭഗവാൻ എന്താ പറയുന്നത്? ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ നമ്മള് കൃഷ്ണാബോധം ശീലിക്കണം. പ്രഹ്ലാദൻ പറയുന്നുണ്ട്, ചെറുപ്പത്തിൽ തൊട്ട് തന്നെ നമ്മള് ഭക്തി ശീലിക്കണം എന്ന്. അതുപോലെ നമ്മൾ ചെറുപ്പം തൊട്ട് നമ്മൾ ഭക്തി ശീലിച്ചാലേ അത് നമ്മുടെ ശീലമായിട്ട് മാറുള്ളൂ. ആ സ്വഭാവം നമ്മുടെ ശീലമായിട്ട് മാറണമെങ്കിൽ നമ്മൾ ചെറുപ്പം തൊട്ട് തന്നെ അത് പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണ സ്മരണ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ മരണസമയത്ത് നമുക്ക് വിജയം വരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ഈ പുനർജന്മം ഇല്ലാത്ത ഒരു ഘട്ടം, അതായത് ഇനി ഈ ഭൗതിക ലോകത്ത് വരേണ്ട ആവശ്യമില്ല, നമുക്ക് ഭഗവാനിലേക്ക് എത്തണം. നമ്മുടെ ലക്ഷ്യം എന്താ? പരമപദപ്രാപ്തി. അതിന് നമുക്ക് എന്ത് വേണം? ഭഗവാനെ സ്മരിക്കണം. കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ മന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തില് പറയുന്നുണ്ട്, തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനധേന കീർത്തനീയ സദാ ഹരി. എന്താ പറയുന്നത്? നമ്മള് മരത്തെ പോലെ സഹിഷ്ണുത ഉണ്ടായിരിക്കണം. അതുപോലെ ഒരു പുല്ലിനെ പോലെ, തൃണത്തെ പോലെ എളിമയുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിലേ നമുക്ക് ഭക്തി ഉണ്ടായിരിക്കുള്ളൂ. ഒരു ഭക്തന്റെ ലക്ഷണാണ് പറയുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് തന്നെ നമ്മള് ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് ഇങ്ങനെ ഈ നാമം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് തുടക്കത്തിലൊക്കെ അങ്ങനെ ജപിച്ചു തുടങ്ങുമ്പോ ഉറക്കം വരും, അല്ലെങ്കിൽ നമുക്ക് ജപിക്കാൻ തോന്നില്ല, മടി വരും. പിന്നെ ജപിക്കാം എന്ന് കരുതി മാറ്റി വയ്ക്കുമ്പോ അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അതിനൊക്കെ മാറ്റി അതൊക്കെ മൈൻഡ് ചെയ്യാണ്ട് നമ്മള് ജപിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അങ്ങനെ ജപിച്ചാൽ മാത്രമേ നമുക്ക് ആ കൃഷ്ണാബോധത്താലുള്ള പ്രയോജനം ശരിക്കും അനുഭവപ്പെടുള്ളൂ. നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത ഭാവാർത്ഥത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നല്ല പറയാ, അതിനു പകരം ഈ മന്ത്രം മുഴുവനായിട്ട് ടൈപ്പ് ചെയ്തിരും. ഈ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് എഴുതുന്നില്ല. എന്താ കാരണം? ഈ ബുക്ക് വായിക്കുന്നവര് അങ്ങനെയെങ്കിലും ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരു വട്ടം ജപിക്കുമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഡെയിലി ജപിക്കണം. ഒരു ദിവസവും ഒരു മാലയെങ്കിലും, അറ്റ്ലീസ്റ്റ് ഒരു മാലയെങ്കിലും ദിവസവും ജപിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈധി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്,
ഹേ കുന്തിപുത്ര അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ നമ്മള് മരണസമയത്ത് നമ്മൾക്ക് വരുന്ന സ്മരണ എന്തിനെ കുറിച്ചാണോ നമ്മൾ നമ്മുടെ ഓർമ്മയിൽ എന്ത് സ്മരണയാണോ വരുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നമ്മുടെ അടുത്ത ജന്മം. അപ്പൊ ഹേ കുന്തിപുത്ര അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭരത മഹാരാജാവിന്റെ കഥ കേട്ടിട്ടുണ്ടോ? മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് അപ്പൊ നമ്മൾ ശരീരം ഉപേക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഭഗവത് പദം പോകുന്നു. ഇനി അതല്ല മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഇനി അതല്ല ആ മരണസമയത്ത് വേറെ ഏതെങ്കിലും സ്മരണയാണ് നമുക്ക് വന്നത് എന്നുണ്ടെങ്കിലോ അപ്പൊ ഒരിക്കലും നമുക്ക് ഈ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. അപ്പൊ നമ്മൾ ഈ ജന്മത്തില് നമ്മള് സാത്വിക ഭാവത്തോടെ ജീവിക്കണം. നമ്മൾ പറഞ്ഞില്ലേ സത്വഗുണ സ്വഭാവം, രജഗുണികളുടെ സ്വഭാവം, തമോ ഗുണികളുടെ സ്വഭാവം. അതുപോലെ നമ്മൾ സത്വഗുണികൾ എന്താ പറയുന്നത്, എപ്പോഴും ഭഗവാനെ സ്മരിക്കും, ഭഗവാനെ ആരതി, അതുപോലെ ഭഗവാൻ ആരാധന ചെയ്യും, ഭഗവാന് സേവനങ്ങൾ ചെയ്യും. നമ്മള് ഭഗവാന് നിവേദിച്ച ഭക്ഷണം അത് പ്രസാദമായിട്ട് കഴിക്കും. അങ്ങനെ ജീവിക്കുന്നവര് അങ്ങനെ കൃഷ്ണനെ നിരന്തരം സ്മരിക്കുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. എങ്ങനെ ഉദിക്കും? ഭഗവാൻ ആ സമയത്ത് നമുക്ക് ആ സ്മരണ തരും. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഈ ഓർമ്മയും മറവിയും ഒക്കെ ഇതൊക്കെ ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചതെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ആ സ്മരണ ഭഗവാൻ തന്നെ നമുക്ക് തരും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കാം, നമുക്ക് ഭഗവാന്റെ ധാമത്തിലെത്താം. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ നമ്മൾ ആധ്യാത്മികമായിട്ട് നമ്മുടെ നിയത കർത്തവ്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ ചെയ്യണം. എങ്ങനെ ചെയ്യണം? നമ്മൾ ഭഗവാന് സമർപ്പണമായിട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ ഭഗവത് സേവനത്തിൽ മുഴുകി നമ്മുടെ കടമകളൊക്കെ നമ്മൾ ചെയ്ത് അതുപോലെ നമ്മൾ ജീവിതം നയിക്കുകയാണെങ്കിൽ ഇനി നമ്മുടെ ജന്മം എങ്ങനെയായിരിക്കും? നമ്മുടെ ഈ ഭൗതിക ദേഹമായിരിക്കില്ല. ഈ ഭൗതിക ദേഹം ഇതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ഇത്ര സമയം കഴിഞ്ഞാൽ അത് നശിക്കും. പക്ഷെ ആധ്യാത്മിക ദേഹമാണെങ്കിലോ അതിനൊരിക്കലും നാശമില്ല. അതെവിടെയായിരിക്കും? ഭഗവാന്റെ ധാമത്തിലായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഭൗതിക ദേഹമല്ല കിട്ടുക, നമുക്ക് ഭഗവാന്റെ ലോകത്തില് ഭഗവാന്റെ ധാമത്തില് ആ ദേഹമായിരിക്കും കിട്ടുക. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം നിരന്തരം ജപിക്കണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും തോറും നമ്മൾ പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അതിന് ഇമ്പോർട്ടൻസ് അത്രയും കൊടുക്കുന്നത് എന്തുകൊണ്ടാ? ജപിക്കും തോറും നമ്മൾ ഇങ്ങനെ പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിന് നിയമങ്ങളില്ല അല്ലെ? ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ നിയമങ്ങളില്ല. നമുക്ക് എപ്പോ വേണമെങ്കിലും ജപിക്കാം, എവിടെ ഇരുന്ന് വേണമെങ്കിലും ജപിക്കാം, ഏത് സിറ്റുവേഷനിലും ജപിക്കാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. എപ്പോഴും നമുക്ക് ജപിക്കാവുന്ന മന്ത്രമാണ്. അപ്പൊ ജപിച്ച് നമ്മൾ അങ്ങനെ പ്യൂരിഫൈ ആവണം. എന്നിട്ട് അങ്ങനെ നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താനുള്ള ആ ഒരു അവസരം കിട്ടുള്ളൂ. ഇതാണ് ഭരത മഹാരാജാവ്. ഭരത മഹാരാജാവ് ആരായിരുന്നു? ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും പുത്രനായിരുന്നു ആ ഭരതൻ. ആ ഭരതൻ രാജാവായി. അദ്ദേഹം നല്ല സത്യസന്ധനായ നല്ലൊരു രാജാവായിരുന്നു, ഒരു രാജർഷിയായിരുന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? അദ്ദേഹം നല്ല രീതിയിൽ രാജ്യമൊക്കെ ഭരിച്ചു. അദ്ദേഹം ഭരിച്ചത് കൊണ്ടാണ് ഭാരതം എന്ന പേര് വരെ വന്നത്. അപ്പൊ അത്രയും നല്ല രാജാവായിരുന്നു. അത്രയും നന്നായിട്ട് രാജ്യമൊക്കെ ഭരിച്ച് പ്രജകളെയൊക്കെ സ്വന്തം മക്കളെ പോലെ തന്നെ. അവർക്കൊന്നും അദ്ദേഹം ഭരിച്ചിരുന്ന സമയത്ത് ഭൂമിയിൽ ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. എല്ലാവരും സത്യസന്ധരായ ആളുകളായിരുന്നു. അതുപോലെ എല്ലാവർക്കും ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. അത്രയും നല്ല രീതിയിൽ രാജ്യം ഭരിച്ച ആളാണ്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു കാലം കഴിഞ്ഞപ്പോ വാനപ്രസ്ഥം സ്വീകരിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ പുത്രന് രാജ്യമൊക്കെ അദ്ദേഹത്തിന്റെ പുത്രന് കൊടുത്തിട്ട് അദ്ദേഹം കാട്ടിലേക്ക് വന്നു. പിന്നീട് ഇനിയുള്ള ശിഷ്ടജീവിതം ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ പൂജകളൊക്കെ ചെയ്ത് ജീവിച്ച് അങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് വന്നു. പക്ഷെ എന്താ ഉണ്ടായത്? ഒരു ദിവസം അദ്ദേഹം നോക്കുമ്പോണ്ട് ഒരു ഗർഭിണിയായ ഒരു മാൻ. ആ മാനെ ഒരു സിംഹം പിടിക്കാനായിട്ട് വരികയാണ്. അപ്പൊ ഈ മാൻ എന്ത് ചെയ്തു? പേടിച്ചിട്ട് വെള്ളത്തിലേക്ക് ചാടി. ആ ചാടിയ വഴിക്ക് തന്നെ അത് ഗർഭിണിയായിരുന്നു, പൂർണ്ണ ഗർഭിണിയായിരുന്നു. ആ മാൻ പ്രസവിച്ചു. പ്രസവിച്ച് മാൻ അങ്ങനെ തന്നെ ആ വെള്ളത്തിൽ ഒഴുകിപ്പോയി. ഭരത മഹാരാജ എന്ത് ചെയ്തു? പോയിട്ട് ആ മാൻകുട്ടീനെ എടുത്തിട്ട് വന്നു. എന്നിട്ട് അദ്ദേഹം പിന്നെ ആ മാൻകുട്ടീനെ വളർത്തി. അദ്ദേഹത്തിന്റെ ആശ്രമത്തില് ആ മാൻകുട്ടീനെ വളർത്തി. അങ്ങനെ എപ്പോഴും ആ മാനിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ എന്തായി?
ഓരോ ദിവസം തോറും അദ്ദേഹത്തിന്റെ ഭഗവാന് ചെയ്യുന്ന പൂജകളും ഒക്കെയും താല്പര്യം കുറഞ്ഞു. ഫുൾ ടൈം അദ്ദേഹത്തിന് ഈ മാനിനെ കുറിച്ചുള്ള ചിന്ത, ഈ മാനിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ഇത് മാത്രമായിരുന്നു ശ്രദ്ധ. അങ്ങനെ ഒരു ദിവസം കാട്ടിലേക്ക് പോയ മാൻ തിരിച്ചു വന്നില്ല. തിരിച്ചു വരാതായപ്പോ എന്തായി, അദ്ദേഹത്തിന് വിഷമമായി. കാരണം അദ്ദേഹം ഭയങ്കര അറ്റാച്ച്ഡ് ആയി ഈ മാനിന്റെ അടുത്ത്. ഈ മാനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി. ആ മാനാണെങ്കിൽ തിരിച്ചു വന്നില്ല. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു. ഭരത മഹാരാജാവാണെങ്കിൽ എന്താ, ഈ മാനിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് അവസാനം അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം ഉപേക്ഷിച്ചു, ശരീരം ഉപേക്ഷിച്ചു. പക്ഷെ ഈ ഉപേക്ഷിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ചിന്ത എന്തായിരുന്നു, മാനായിരുന്നു. കാരണം ഈ മാനിനെ കാണാണ്ടുള്ള ആ വിഷമത്തിൽ ആലോചിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചത്. ആ മാനിനെ ചിന്തിച്ച് ഇങ്ങനെ മരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അടുത്ത ജന്മം ഒരു മാനായിട്ട് ജനിക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം മാനായിട്ട് ജനിച്ചു. പക്ഷെ അദ്ദേഹം അത്രയും നന്നായിട്ട് ഭക്തിയൊക്കെ ചെയ്തിരുന്ന ഒരു ആളായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് മുൻജന്മം ഓർമ്മയുണ്ടായിരുന്നു. അതിനുശേഷം ആ മാന്റെ ജീവിതം കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹത്തിന് ഒരു മനുഷ്യ ജന്മം തന്നെ കിട്ടി. ആ ജന്മത്തിലും അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു, മുൻജന്മത്തിൽ ഞാൻ ഇങ്ങനെ ഒരു മാനോട് അറ്റാച്ച്ഡ് ആയതുകൊണ്ടാണ് എനിക്ക് മോക്ഷം ലഭിക്കാതിരുന്നത്. അതുകൊണ്ട് ഈ ജന്മത്തിൽ ഒന്നിനോടും അറ്റാച്ച്മെന്റ് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നിനോടും അറ്റാച്ച്ഡ് ആവാതെ അദ്ദേഹത്തെ എന്ത് ചെയ്താലും ഉപദ്രവിച്ചാലും ഒന്നും പറയില്ല. ഒരു പ്രത്യേക തരം ജന്മമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ജഡഭരതൻ എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹം ജീവിച്ച അവസാനം ആ ജന്മത്തിൽ അദ്ദേഹത്തിന് മോക്ഷം കിട്ടി. അപ്പൊ എത്രമാത്രം നല്ല ഭഗവാന് സേവനങ്ങളൊക്കെ ചെയ്ത ആളായിരുന്നു. പക്ഷെ എന്തു പറ്റി, അവസാന നിമിഷത്തില് അദ്ദേഹത്തിന്റെ എല്ലാം കൈവിട്ടു പോയി. ആ ചിന്ത ഭഗവാനെ സ്മരിക്കുന്നതിന് പകരം അദ്ദേഹം മാനിനെ സ്മരിച്ചു. അങ്ങനെ ഒരു മാന്റെ ജീവിതം അദ്ദേഹത്തിന് കൈക്കൊള്ളേണ്ടി വന്നു. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യ ച മയ്യർപിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയഃ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിലും ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. എന്താ പറയുന്ന ഭഗവാൻ, നീ നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുക. നമ്മുടെ നിയത കർമ്മങ്ങൾ അത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കണം. അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് അതിന്റെ പാപം വന്നു ചേരും. പക്ഷെ നമുക്ക് കർമ്മഫലം കിട്ടാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ കർമ്മങ്ങളും സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് മനോബുദ്ധികൾ എന്നിലും ഉറപ്പിച്ചും ഇരിക്കുക. അപ്പൊ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, പക്ഷെ അതൊക്കെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, ഇത് എന്റെ ധർമ്മമായതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, പക്ഷെ എനിക്ക് ഇതിന്റെ കർമ്മഫലങ്ങളൊന്നും വേണ്ട, അതെല്ലാം ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി നമ്മൾ കർമ്മം ചെയ്യുക. നമ്മുടെ മനസ്സും ബുദ്ധിയും എപ്പോഴും എവിടെയായിരിക്കണം, ഭഗവാനിലായിരിക്കണം. അങ്ങനെ നീ സ്വന്തം കർമ്മങ്ങളൊക്കെ ചെയ്ത് നിന്റെ മനസ്സും ബുദ്ധിയും നീ എപ്പോഴും എന്നിൽ ഉറപ്പിച്ചിരിക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായും നിനക്ക് എന്നെ പ്രാപിക്കാം. പ്രഹ്ലാദ മഹാരാജ കണ്ടില്ലേ, പ്രഹ്ലാദൻ ചെറുപ്പം തൊട്ട് തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നു. തന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് പോലും അദ്ദേഹം സമയം കിട്ടുമ്പോ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവ് ആരായിരുന്നു, ഹിരണ്യകശിപു. ഹിരണ്യകശിപു അത്രയും വലിയ അത്രയും ദുഷ്ടനായ ഒരു അസുരന്റെ മകനാണ്. അന്ന് അവിടെ ഉള്ളവര് മുഴുവനും അദ്ദേഹം ഇത്രയും ദുഷ്ടനായ അവരുടെ കൂട്ടത്തിലാണ് വളർന്നത്. പക്ഷെ എന്താ, ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഭഗവാനായിരുന്നു. ഭഗവാന്റെ നാമം മാത്രമേ ജപിച്ചിരുന്നുള്ളൂ. അപ്പൊ അതുപോലെ നീ നിന്റെ നിയതകർമ്മം ചെയ്യണം അർജുന. നീ അതിന്റെ കർമ്മഫലങ്ങളൊക്കെ എനിക്ക് അർപ്പിച്ചോ. എന്നിട്ട് നിന്റെ മനസ്സും നിന്റെ ബുദ്ധിയും എപ്പോഴും എന്നിൽ അർപ്പിച്ചുകൊണ്ടിരുന്നാൽ മതി. നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. നമ്മുടെ നിയത കർമ്മങ്ങള് ചെയ്യാനായിട്ട് അത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ടതാണ്. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ആവാം. അപ്പൊ നമുക്ക് ഇനി എന്തെങ്കിലും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാം. അപ്പൊ നമ്മുടെ കർമ്മങ്ങളും ചെയ്തു, നമ്മൾ ഭഗവാനെ സ്മരിക്കുകയും ചെയ്തു, ഭഗവാന്റെ നാമം ജപിക്കാനും പറ്റി. അപ്പൊ എന്താ, ഈ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോ അതിൽ നമുക്ക് ഒട്ടും കർമ്മഫലം വരില്ല. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞു അല്ലെ, നിന്റെ മനസ്സിനെയും ബുദ്ധിയും എന്നില് ഏകീകരിക്കണം. അപ്പൊ എന്ത് ചെയ്യണം, അതിന് ഭൗതിക കൽമഷങ്ങൾ നമുക്ക് ബാധിക്കില്ല. എങ്ങനെ, നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ. അതുപോലെ നമ്മുടെ മനസ്സും ബുദ്ധിയും നമുക്ക് ഭഗവാനില്
ഏകാഗ്രമായിട്ട് നമുക്ക് ഭഗവാനിൽ വെക്കാനായിട്ട് പറ്റും. വേറെ ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ വരില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ മറ്റു ഭൗതികമായ കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ വരില്ല. അപ്പൊ നമുക്ക് ആ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും ബുദ്ധിയും ഒക്കെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. കൃഷ്ണ നാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നാമോച്ചാരണം ഭക്തനെ എവിടേക്ക് എത്തിക്കുന്നു? ഭഗവാന്റെ ധാമത്തിലേക്ക്, കൃഷ്ണലോകത്തിലേക്ക്, ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക്. അതിനെ ഒട്ടും സംശയമില്ല എന്നാ ഭഗവാൻ പറയുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഏത് മാർഗത്തിലെ കാര്യം ഭഗവാൻ പറയുന്നത്? മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കണം. ഏത് മാർഗം? ഭക്തിയുത സേവനം. ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ നിരന്തരം സേവനം ചെയ്തുകൊണ്ട്, ആ ഭക്തിയുത സേവന മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, അങ്ങനെ ഭഗവാനെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ എപ്പോഴും ഭഗവാനെ ദിവസവും നാമം ജപിക്കുക, പ്രസാദമൊക്കെ ഭഗവാന് ഓഫർ ചെയ്തിട്ട് പ്രസാദമായിട്ട് കഴിക്കുക, ഭക്ഷണം, ഭഗവാന് ദിവസവും ആരതി ചെയ്യുക, വിളക്ക് വെക്കുക, ഭഗവാനെ നമസ്കരിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ സ്മരണയായിരിക്കും. നമ്മള് മെക്കാനിക്കലായിട്ട് ഇങ്ങനെ മനസ്സിന് ഭഗവാനെ സ്മരിക്കേണ്ട, അയ്യോ ഭഗവാനെ സ്മരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് സ്മരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഗ്രാജുവലി നമ്മുടെ മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ നമുക്ക് അങ്ങനെ ആലോചിച്ചിട്ട്, അയ്യോ മെക്കാനിക്കലായിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് ഭഗവാനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ സ്മരണ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ ഒരു സ്മരണ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷെ അതിനെ എന്ത് വേണം? നമ്മള് നാമം ജപിക്കണം, ഭഗവാനെ നന്നായിട്ട് ജപിക്കണം. അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി, എന്നെ എപ്പോഴും ധ്യാനിക്കുന്ന ആ വ്യക്തി, എന്നെ എപ്പോഴും സ്മരിക്കുന്ന വ്യക്തി, എനിക്ക് എപ്പോഴും സേവനങ്ങൾ ചെയ്യുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അവൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. കവിം പുരാണമനുശാസിധാരം അണോരണീയാം സമനുസ്മരേധ്യ സർവസ്യധാധാരമചിന്യരൂപം ആദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതി അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഇപ്പൊ എന്തൊക്കെ പറയുന്നത്? ഭഗവാൻ സർവജ്ഞനാണ്. സർവജ്ഞൻ എന്ന് വെച്ചാൽ ഭഗവാൻ എല്ലാം അറിയുന്നവനാണ്. എല്ലാം എന്ന് വെച്ചാൽ ഭൂതം, ഭാവി, വർത്തമാനം, കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം ഭഗവാൻ അറിയാം. ഇനി എന്താണോ ഭാവിയിൽ വരാനിരിക്കുന്നത്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതെല്ലാം ഭഗവാൻ അറിയാം. ഇപ്പൊ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ഭഗവാൻ അറിയാം. ഭഗവാൻ അറിയാതെ ഒരു പുൽക്കൊടി പോലും മുളക്കില്ല എന്നാ പറയുന്നത്. പിന്നെ എന്താണ്? ആദിപുരുഷനാണ് ഭഗവാൻ. ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ പുരുഷനാണ് ഭഗവാൻ. സർവനിയന്താവാണ്. സർവ ചരാചരങ്ങളെയും സകല ഭൗതിക ലോകത്തെയും ആധ്യാത്മിക ലോകത്തെയും സകല പ്രപഞ്ചത്തെയും എല്ലാം നിയന്ത്രിക്കുന്ന ആരാണ്? സർവ്വതിന്റെയും നിയന്താവ് ഭഗവാനാണ്. എന്നാൽ ഭഗവാൻ അണുവിനേക്കാൾ ചെറുതാണ്. ഒരു അണു എന്ന് പറഞ്ഞാൽ ആ അണുവിനേക്കാൾ തീരെ ചെറുതുമാണ് ഭഗവാൻ. എന്ന് വെച്ചാൽ നമുക്ക് ഭഗവാൻ ഏറ്റവും വലുതുമാണ്, അതുപോലെ ഭഗവാൻ ഏറ്റവും ചെറുതുമാണ്. നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല ഭഗവാൻ എങ്ങനെയാണെന്ന്. സകലതിന്റെയും പരിപാലകനാണ്. ഈ കാണുന്ന സകല ലോകത്തിന്റെയും സർവചരാചരങ്ങളെയും പരിപാലിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. നമുക്ക് അനുമാനങ്ങൾ പറയാൻ പറ്റില്ല. ഭഗവാനെ കണ്ട ഭഗവാൻ അതുപോലെയാണ്, അല്ലെങ്കിൽ ഇതുപോലെയാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അചിന്ത്യനാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഭഗവാന്റെ രൂപം. പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്നതെല്ലാം നശിക്കുന്നതാണ്, അല്ലെ? അതിനും അതീതനാണ് ഭഗവാൻ. ആദിത്യ തേജസ്വിയാണ്. ആദിത്യം എന്ന് വെച്ചാല് സൂര്യൻ. ആ സൂര്യ തേജസ്വി, സൂര്യകോടി സമപ്രഭ, 1000 കോടിക്കണക്കിന് സൂര്യന്മാരുടെ പ്രഭയാണ് ഭഗവാന്. അങ്ങനെ ആ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭഗവാൻ ദിവ്യനാണ്, അതുപോലെ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിക്കും ഒക്കെ അതീതനുമാണ്. ഈ പിക്ചറിൽ കാണുന്ന ആരാന്ന് മനസ്സിലായോ? 4 തലയുള്ളത് ബ്രഹ്മാവ്. ബ്രഹ്മാവ്. ആ ബ്രഹ്മാവ് എപ്പോഴും ആരെ ധ്യാനിക്കുന്നത്?
ഭഗവാനെ. ഭഗവാനെയാണ് ബ്രഹ്മാവ് എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണനെയാണ് ബ്രഹ്മാവ് എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ കാണാം മഹാദേവൻ എപ്പോഴും ആരെ ധ്യാനിക്കുന്നത്? ഭഗവാനെ തന്നെ. പക്ഷെ സംഘർഷണ രൂപത്തിൽ. ബ്രഹ്മാവ് എപ്പോഴും കൃഷ്ണ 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 എന്നിങ്ങനെ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കും. അതുപോലെ മഹാദേവൻ എപ്പോഴും ജപിക്കുന്നത് എങ്ങനെയാണ്? രാമ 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 എന്നാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഭഗവാന്റെ സംഘർഷണ രൂപത്തെ, ആ സംഘർഷണ മൂർത്തിയാണ്. അപ്പൊ ഇവര് പോലും, ഈ ബ്രഹ്മാവും മഹാദേവനും പോലും ആരെയാണ് ധ്യാനിക്കുന്നത്? അവര് പോലും ഭഗവാനെയാണ് ധ്യാനിക്കുന്നത്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുഖൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഇതില് പറയുന്നത് അഷ്ടാംഗയോഗ വഴി ഭഗവാനെ പ്രാപിക്കുന്നതിനെ പറ്റിയിട്ടാണ് ഇതില് പറയുന്നത്. അതായത് പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിൽ കൊണ്ടുവന്നിട്ട് എങ്ങനെ, ഈ അഷ്ടാംഗയോഗം നമ്മൾ പഠിച്ചു 6ാമത്തെ അധ്യായത്തിൽ. അതുപോലെ അഷ്ടാംഗയോഗ ചെയ്തിട്ട് കുണ്ടലിനി ശക്തി ഉണ്ട്. ആ കുണ്ടലിനി ശക്തിനെ നമ്മൾ ധ്യാനം ചെയ്ത് ഒരുപാട് വർഷങ്ങളൊക്കെ വേണ്ടി വരും. ധ്യാനം ചെയ്ത് അങ്ങനെ 6 ചക്രങ്ങളുണ്ട്. ഷഡാധാര ചക്രങ്ങളുടെ ഉയർത്തിക്കൊണ്ടുവരും. അങ്ങനെ എവിടെ വരെ എത്തിക്കും? ഭ്രൂമധ്യം വരെ എത്തിക്കും. ആ ഭ്രൂമധ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ യോഗിക്ക് എപ്പോഴാണോ ഈ ശരീരം ഉപേക്ഷിക്കണം എന്ന് ചിന്തിക്കുന്നത്, എപ്പോഴാണോ തീരുമാനിക്കുന്നത്, ആ സമയത്ത് അദ്ദേഹത്തിന് ശരീരം ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. ആ ഭ്രൂമധ്യത്തിലൂടെ ഇങ്ങനെ പ്രാണവായുവിനെ പുറത്തേക്ക് കളഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹത്തിന് ശരീരം ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തീർച്ചയായും അങ്ങനെ ചെയ്യുമ്പോൾ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഭഗവാനെ പ്രാപിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ പിക്ചറിൽ കാണുന്നത് ആരാന്ന് മനസ്സിലായോ? ഈ സ്റ്റോറി അറിയോ ആർക്കെങ്കിലും? അജാമിളന്റെ കഥയാണ് ഈ പറയുന്നത്. അജാമിളൻ ആരായിരുന്നു? ഒരു ബ്രാഹ്മണനായിരുന്നു, ഒരു വൈഷ്ണവനായിരുന്നു. ഭഗവാന് സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെ ഒരു നല്ലൊരു അച്ഛന്റെ മകനായിരുന്നു. ആ അച്ഛൻ ഭഗവാന് സേവനങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ കുട്ടിയും ചെറുപ്പം തൊട്ട് ഭഗവാന് സേവനങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു വൈഷ്ണവനായിട്ട് ജീവിച്ചിരുന്ന ആളായിരുന്നു. അപ്പൊ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട്. അദ്ദേഹം കാട്ടിലേക്ക് വരികയാണ്. കാട്ടിലേക്ക് വന്ന സമയത്ത് എന്താ കാണുന്നത്? ഒരു സ്ത്രീ വേറൊരു പുരുഷനുമായിട്ട്, ഒരു വേശ്യ സ്ത്രീയാണ്, വേറൊരു പുരുഷനുമായിട്ട് ഇങ്ങനെ ആനന്ദിക്കുന്നതാണ് ഇദ്ദേഹം കാണുന്നത്. അത് കണ്ടപ്പോ എന്തായി? ഇദ്ദേഹത്തിന് ആ സ്ത്രീയോട് ഒരാഗ്രഹം, ആ സ്ത്രീനെ വേണം, ആ സ്ത്രീനെ എനിക്ക് വേണം എന്നുള്ള ഒരു ചിന്ത വന്നു. അങ്ങനെ ഒരു ആഗ്രഹം വന്നു. അങ്ങനെ പിന്നെ അദ്ദേഹം ആ സ്ത്രീയുടെ അടുത്ത് പോയി പിന്നെ അവരുടെ കൂടെ ജീവിച്ചു. വീട്ടിലേക്ക് തിരിച്ചു പോയില്ല. അങ്ങനെ അവരുടെ കൂടെ ജീവിച്ചു. അദ്ദേഹത്തിന് കുറെ മക്കളൊക്കെ ഉണ്ടായി. 10 മക്കളുണ്ടായി അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹത്തിന് പ്രായമൊക്കെ ആയി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അവസാനത്തെ പുത്രനെ അദ്ദേഹം നാരായണൻ എന്ന് പേരിട്ടു. അങ്ങനെ അദ്ദേഹത്തിന് പ്രായമൊക്കെ ആയി. അപ്പൊ ഈ മക്കളെ, ഭാര്യനും ഇത്രയും മക്കളൊക്കെ ഉണ്ട്, ഈ മക്കളെയും വളർത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് നീചകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. മോഷ്ടിക്കലും അങ്ങനെ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. അവസാനം അദ്ദേഹത്തിന് വയ്യാതായി, കിടപ്പിലായി സമയത്ത് അങ്ങനെ മരിക്കാറായി. അപ്പൊ മരിക്കാൻ സമയത്ത് യമൻ വന്നു. കാരണം ഇദ്ദേഹം ചെയ്തൊക്കെ നീചകർമ്മങ്ങളാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ജീവനെ കൊണ്ടുപോകാനായിട്ട് ദൂതന്മാര് വന്നു, യമകിങ്കരന്മാര് വന്ന സമയത്ത് ഇദ്ദേഹം കണ്ടു. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു? താഴെയുള്ള പുത്രനെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആൾക്ക്. അപ്പൊ ആ താഴെയുള്ള പുത്രൻ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ കുട്ടീനെ വിളിക്കാണ്, നാരായണ എന്നല്ല പേര്, നാരായണ നാരായണ എന്നുറക്കെ വിളിച്ചു. അപ്പൊ എന്ത് സംഭവിച്ചു? നാരായണ എന്ന് വിളിച്ചപ്പോ ഭഗവാന്റെ പാർഷദർ അവിടെ വന്നു. കാരണം ഇദ്ദേഹം അവസാന സമയത്ത് ജീവൻ ഉപേക്ഷിക്കണ ആ സമയത്ത് ഇദ്ദേഹം വിളിച്ചത് ആരെയാണ്? നാരായണ എന്ന്. വേഗം ഭഗവാന്റെ പാർഷദർ അവിടെ വന്നു. അപ്പൊ ഇവിടെ യമകിങ്കരന്മാര് നിൽക്കുന്നു. അപ്പൊ യമകിങ്കരന്മാര് പറഞ്ഞു, ഈ ജീവൻ ഞങ്ങളുടെയാണ്, ഞങ്ങളാണ് കൊണ്ടുപോകാന്ന്. അപ്പൊ പറഞ്ഞു, ഇല്ലില്ല, ഇദ്ദേഹം നാരായണ എന്നാണ് വിളിച്ചത്, അതുകൊണ്ട് ഞങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ജീവനെ കൊണ്ടുപോകുക. അങ്ങനെ അവര് തമ്മിൽ അവിടെ യുദ്ധമായി. അപ്പൊ ആ സമയത്താണ് അവിടെ യമദേവൻ നേരിട്ട് വന്നു. അപ്പൊ യമൻ വന്നിട്ട് പറഞ്ഞു, ഈ ഭഗവാന്റെ നാമം ജപിക്കുന്നവര്, വൈഷ്ണവര്, ആ വൈഷ്ണവ ഭക്തരെ, അവരെ ഒരിക്കലും നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല എന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ അജാമിളൻ എന്തായി? എങ്ങനെ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചിരുന്ന ആ വ്യക്തിയാണെങ്കിലും അവസാനം ഭഗവാനെ സ്മരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് മോക്ഷം കിട്ടി. പക്ഷെ അദ്ദേഹം ഭഗവാനെയാണോ സ്മരിച്ചത്? അല്ല, അദ്ദേഹത്തിന്റെ മകനെയാണ് വിളിച്ചത്. നാരായണ എന്ന് വിളിച്ചത് മകനെയാണ്. പക്ഷെ ഭഗവാന്റെ പേരിട്ടത് കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? അത് എന്നെ വിളിച്ചതായിട്ട്, അദ്ദേഹം എന്നെയാണ് വിളിച്ചതെന്ന് കണക്കാക്കി അദ്ദേഹം ഭഗവാൻ അവനെ
അയാൾക്ക് മോക്ഷം കൊടുത്തെന്നാ പറയുന്നത്. അപ്പൊ നമ്മള് പണ്ടുള്ള ആളുകൾക്കൊക്കെ കണ്ടിട്ടുണ്ടാവാം, വീടുകളിൽ എല്ലാവർക്കും പേര് ഭഗവാന്റെ പേരായിരിക്കും. നാരായണൻ, ഗോവിന്ദൻ, കൃഷ്ണൻ, രാമൻ, വാസുദേവൻ, മധുസൂദൻ, അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ സ്ത്രീകളാണെങ്കിലും ഇതുപോലുള്ള പേരുകളായിരിക്കും ഇടുക. എന്തുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്? കാരണം നമ്മൾ അവരെ വിളിക്കുമ്പോഴെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കുമല്ലോ. ഓരോ വട്ടം അവരെ വിളിക്കുമ്പോൾ നമ്മൾ ആരെ വിളിക്കുന്നത്? നമ്മൾ ഭഗവാന്റെ നാമല്ലേ ജപിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഭഗവാന്റെ പേരുകളൊക്കെ കുട്ടികൾക്ക് കിട്ടിയിരുന്നത്. അതാണ് അജമിളന്റെ ആ ജീവൻ കൊണ്ടുപോകാൻ വേണ്ടി ഭഗവാന്റെ ജമകിങ്കരന്മാരും അതുപോലെ ഭഗവാന്റെ പാർഷദരും വന്നിട്ട് അവര് തമ്മിൽ യുദ്ധം ചെയ്യുക. അവസാനം എന്തായി? ഭഗവാന്റെ ലോകത്തേക്ക് പോകാനായിട്ട് മുക്തി കിട്ടി അജാമിന്. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ത നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ത, നിരന്തരമായ ഭക്തി സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ എങ്ങനെയുള്ള ആൾക്കാണ് ഞാൻ സുപ്രാപ്യനാണെന്ന് ഭഗവാൻ പറയുന്നത്? സതതം, എപ്പോഴും, എല്ലായ്പ്പോഴും. സതതം കീർത്തയന്തോ മാം, എല്ലായ്പ്പോഴും എന്നെ കീർത്തിക്കുന്നവൻ. എങ്ങനെ? അനന്യചേത, ആ മനസ്സില് വേറെ അന്യമായ ഒരു ആഗ്രഹങ്ങളും ഒരു ചിന്തകളും ഇല്ലാതെ എന്നെ മാത്രം സ്മരിച്ചുകൊണ്ട്, എപ്പോഴും എന്നെ മാത്രം സ്മരിച്ചുകൊണ്ട്, അങ്ങനെ യോ മാം, ആരാണോ എന്നെ സ്മരിക്കുന്നത്, എപ്പോഴും നിത്യമായി എപ്പോഴും എന്നെ ആരാണ് സ്മരിക്കുന്നത്? എങ്ങനെ വേണം? നിത്യവും സ്മരിക്കണം. അതുപോലെ എല്ലായ്പ്പോഴും, സതതം, എല്ലായ്പ്പോഴും സ്മരിക്കണം. അവന് ഞാൻ സുലഭനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മള് വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ല ഭഗവാനെ സ്മരിക്കേണ്ടത്. നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ലാത്തപ്പോഴോ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പോ കുറച്ച് ഫ്രീ ആയിട്ട് ഇരിക്കണം, എന്നാൽ തന്നെ ഇപ്പൊ നാമം ജപിക്കാം. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും സതതം എപ്പോഴും എന്നെ സ്മരിക്കുന്ന ആ ഭക്തന് ഞാൻ എപ്പോഴും സുപ്രാപ്യനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. മാമുഭേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാഗതാഃ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോ ഭഗവാനെ പ്രാപിക്കുക എങ്ങനെയാണ്? ഭഗവാനെ പ്രാപിക്കാനുള്ള ഏറ്റവും എളുപ്പമായ വഴി എന്താണ്? ഭക്തിയോഗം. ആ ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ചിട്ടുള്ളവരൊക്കെ ആരാണ്? മഹാത്മാക്കളാണ്. ആ മഹാത്മാക്കൾ അവരൊക്കെ പരിപൂർണത നേടിയവരാണ്. പരിപൂർണത നേടിയവരായതുകൊണ്ട് അവർക്ക് ദുഃഖപൂർണവും അസ്ഥിരവുമായ ലോകം ഏതാണ്? ഭൗതിക ലോകം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഭൗതിക ലോകം ദുഃഖാലയം അശാശ്വതം. ഇത് ദുഃഖാലയവുമാണ്, ഇത് അശാശ്വതവുമാണ്. അപ്പൊ ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ചവരാണെങ്കിൽ അവര് പരിപൂർണത നേടിക്കഴിഞ്ഞു. പിന്നീട് അവർക്ക് ഈ ദുഃഖപൂർണമായ ഈ ലോകത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഈ അസ്ഥിരമായത്, ഈ നശിക്കുന്നത്, എന്നും നിലനിൽക്കാത്ത ഈ നശിക്കുന്ന ലോകത്തിലേക്ക് അവർക്ക് ഇനി വീണ്ടും വരേണ്ട ആവശ്യമില്ല. പിന്നെ അവരെവിടെ നിൽക്കും? അവര് എന്റെ ലോകത്തിൽ വരും, എന്റെ പരമമായ ധാമത്തിൽ വരും. അവിടെ വന്നിട്ട് പിന്നീട് അവർക്ക് തിരിച്ചു വരേണ്ട ആവശ്യമേ ഇല്ല. പിന്നീട് എപ്പോഴും എവിടെയാണ്? ആ ഭഗവാന്റെ ലോകത്ത്. എന്താണ് അവിടെ ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. ഭഗവാന്റെ ലോകത്ത് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാം. പക്ഷെ നമുക്ക് എങ്ങനെ? ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാം. അങ്ങനെ പരിപൂർണത നേടിയവരൊക്കെ ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അവരെപ്പോഴും എന്റെ ലോകത്തിൽ തന്നെ ഉണ്ട്. ശാശ്വതമായ ആ ലോകത്തിൽ അവരെപ്പോഴും ഉണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുഭേത്യ തു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹമാണ് ഏത്? ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായ പാതാളം വരെയുള്ള ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം. 14 ലോകങ്ങളുണ്ട് അല്ലെ? അതിലെ ഏറ്റവും മുകളിലാണ് ഏത്? ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകത്തിൽ വരെ എന്താണ്? ജനന മരണങ്ങളുണ്ട്. ആ ബ്രഹ്മാവിന് പോലും മരണമുണ്ട്. ഈ ജനന മരണം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ കാലയളവ് വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ഭൂമിയിലെ പോലെ കാലാവില്ല ദേവന്മാരുടെ ലോകത്ത്, അതുപോലെ ആവില്ല സത്യലോകത്ത്. അത് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എന്തായാലും തീർച്ചയായും അതിനും നാശമുണ്ട്. ആ ബ്രഹ്മഭുവന ലോക, ആ ബ്രഹ്മലോകം ഉണ്ടല്ലോ, ആ ബ്രഹ്മലോകം മുതലുള്ള എല്ലാം എങ്ങനെയുള്ളതാണ്? പുനരാവർത്തി ഉള്ളതാണ്. അതുകൊണ്ട് അർജുന, ആ ബ്രഹ്മലോകം മുതലുള്ള 14 ലോകങ്ങളും ഇവിടെ പുനരാവർത്തി ഉള്ളതാണ്. അതുകൊണ്ട്
എന്ത് ചെയ്യണം? എന്റെ ലോകത്തിലേക്ക് വരണം, എന്റെ ധാമത്തിലേക്ക് വരണം. അവിടെ വന്നാൽ എന്താ? അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പുനർജന്മം ഇല്ല. പിന്നെ നമുക്ക് ശാശ്വതമായ ആ ജന്മമാണ് അവിടെ. പിന്നെ നമുക്ക് പുനർജന്മം എടുക്കേണ്ടി വരില്ല. ഇപ്പൊ ബ്രഹ്മാവിന്റെ അടുത്ത് ഹിരണ്യകശിപു വരം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹിരണ്യകശിപു എന്താ ചോദിക്കുക? കുറെ കാലം തപസ്സൊക്കെ ചെയ്തിട്ട് ചോദിക്കാണ്, എനിക്ക് അമരത്വം വേണം, എനിക്ക് മരണം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എന്താ പറയാ ബ്രഹ്മാവ്? എനിക്ക് പോലും മരണമുണ്ട്, പിന്നെ നിനക്ക് ഞാൻ എങ്ങനെ അമരത്വം വരം നൽകും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മാവിന് പോലും മരണമുണ്ട്. ഇതൊക്കെ ഒരു പദവിയാണ് ബ്രഹ്മാവിന്റെ. ബ്രഹ്മാവ് എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് ഒരു പദവിയാണ്. ആ ബ്രഹ്മാവിന് വരെ മരണമുണ്ട്. പക്ഷെ ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തിരിച്ചു വരേണ്ടി വരില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, പരമപദ പ്രാപ്തി. അപ്പൊ ഏതാണ് ഈ പരമമായ പദം? ഭഗവാന്റെ ലോകം. ആ ഭഗവാന്റെ ലോകത്തേക്ക് നമുക്ക് എങ്ങനെ എത്താം? ഭഗവാന് സേവനങ്ങൾ ചെയ്തുകൊണ്ട്. അവ്യക്തോക്ഷരമിത്യുക്ത തമാഹു പരമാം ഗതി യം പ്രാപ്യ ന നിവർത്തന്തെ തദ്ധാമാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. അപ്പൊ എങ്ങനെയാണ് ഭഗവാന്റെ ധാമം? വേദാന്തികൾ പറയും അവ്യക്തമാണെന്ന്, അതായത് അത് വ്യക്തമല്ല എന്ന് പറയും. പിന്നെ അക്ഷയമാണ്, അതായത് അതിന് ക്ഷയമില്ല, അതിന് ഒരിക്കലും നാശമില്ല. ആ വേദാന്തികൾ പറയുന്നില്ലേ അവ്യക്തമായ അക്ഷയമായ ഒരു സ്ഥലം, ആ വിശേഷിപ്പിക്കുന്നത് എന്താണ്? എന്റെ ധാമത്തെ പറ്റിയിട്ടാണ്. പിന്നെ എന്താ? അവിടെ എത്തിച്ചേർന്നാൽ, അവിടെ ഒരിക്കൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അവിടെ നിന്ന് മടങ്ങി വരേണ്ടി വരില്ല. അതാണ് എന്റെ പരമമായ ധാമം. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിധിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമുക്ക് പുണ്യം കിട്ടുമ്പോ പുണ്യം കിട്ടാൻ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യണം? വേദപഠനം, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്യുക, ദാനം, കാമ്യകർമ്മങ്ങൾ, ഇതൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടുക? പുണ്യാണ് കിട്ടുക, നമുക്ക് പരമപദം കിട്ടില്ല. പക്ഷെ നമ്മൾ ഭക്തിമാർഗം സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തിന്റെ പുണ്യം നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അതിന്റെ കൂടെ നമുക്ക് എന്തും കൂടെ കിട്ടും? നമുക്ക് മോക്ഷം കൂടെ കിട്ടും. ഭക്തി സേവനം, ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽ പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ മനുഷ്യൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാ? പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ഈ കാമ്യകർമ്മങ്ങളും യജ്ഞങ്ങളും സ്വർഗം കിട്ടാനും പിന്നെ ദാനധർമ്മങ്ങളൊക്കെ എന്തിനാ ചെയ്യുന്നത്? പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിലോ അത് മാത്രം മതി. ഇതുകൊണ്ടൊക്കെ നമുക്ക് എന്ത് പുണ്യമാണോ കിട്ടുന്നത്? ആ പുണ്യങ്ങളൊക്കെ നമുക്ക് ഭഗവാന് സേവനം ചെയ്യുന്നത് കൊണ്ട് കിട്ടും. അത് മാത്രമല്ല അവസാനം നമുക്ക് എന്ത് സംഭവിക്കും? അവസാനം സനാതനമായ ഭഗവാന്റെ ധാമത്തിൽ എത്തുകയും ചെയ്യാം. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണബോധത്തിന്റെ മനോഹാരിത. അതായത് വർണ്ണാശ്രമ ധർമ്മങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ? ആ വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കൃഷ്ണബോധത്തിൽ എത്തുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലും ആവശ്യമില്ല എന്ന് പറയുന്നത്. അതുപോലും അതിനെ പോലും നമുക്ക് പിന്നിട്ട് കളയാം. അതാണ്, അത്രയും വലുതാണ് ഈ കൃഷ്ണബോധം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപം, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാം ഉള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞുമാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തനെ പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ സേവനം ചെയ്യാം. ഭഗവാനെ സേവനം ചെയ്യുമ്പോ എന്താണ്? ഭഗവാനെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെയാണ്. അങ്ങനെ ഭഗവാന് സേവനമൊക്കെ ചെയ്തുകൊണ്ട് ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ ലീലകളൊക്കെ നമ്മൾ ഓർക്കുക. അതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക്, ഇതറിയാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നാമം ജപിക്കുക. അങ്ങനെ നമുക്ക് എപ്പോഴൊക്കെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് സഹവസിക്കുമ്പോൾ എന്ത് വേണം? നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയണം. അങ്ങനെ നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ നാമരൂപങ്ങളെ കുറിച്ചുള്ള കുറെ തെറ്റിദ്ധാരണകൾ ഉണ്ടാവും ഇല്ലേ? പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. കൃഷ്ണനെ പറ്റിയിട്ടൊക്കെ പറയുമ്പോ എന്തൊക്കെ പറയും? ഭഗവാൻ രാസലീല ആടിയതാണ്, ഭഗവാൻ മോഷ്ടാവാണ്, കൃഷ്ണൻ ചെറുപ്പം തൊട്ട് മോഷ്ടിക്കുന്ന ആളാണ്, പിന്നെ 16,108 ഭാര്യമാരുണ്ട്, ചതിക്കുന്നവനാണ്, കള്ളത്തരം ചെയ്യുന്നവനാണ്, നുണ പറയുന്നവനാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും ഇല്ലേ? അഭക്തരെന്ന് പറയാം. അവര് അഭക്തരാണ്, ഭക്തി ഇല്ലാത്തവര്. അപ്പൊ അവരെന്ത് വേണം? ഒരു ഭക്തനുമായിട്ട് സഹവാസം കൂടുമ്പോ
ഒരു ഭക്തനുമായിട്ട് ചേർന്ന് പോകുമ്പോ ആ ഭക്തനിൽ നിന്ന് അയാൾക്ക് മനസ്സിലാവും, അയാൾക്ക് ഭഗവാന് സേവനം ചെയ്യാനായിട്ട് അയാൾക്ക് അവസരം കിട്ടും. അങ്ങനെ അയാൾ നാമം ജപിക്കും, ഭഗവാന് സേവനമൊക്കെ ചെയ്തുകൊണ്ട് അയാൾ പ്യൂരിഫൈ ആവും. അങ്ങനെ ചെയ്യുമ്പോൾ അയാൾക്ക് തന്നെ മനസ്സിലാവും അതിന്റെ ആ തെറ്റിദ്ധാരണകൾ, ഭഗവാനെ കുറിച്ചുള്ള ആ ലീലകളെ കുറിച്ചുള്ള ആ തെറ്റിദ്ധാരണകളൊക്കെ അങ്ങനെ തന്നെ മാറിക്കിട്ടും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ പിന്നെ പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ആ പഠനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ, ആ അറിവ് നേടാനായിട്ട് അതിൽ നമുക്ക് എങ്ങനെ സാധിക്കണം? ആദ്യം നമ്മുടെ മനസ്സിലുള്ള ആ തെറ്റായ ചിന്തകൾ മാറണം. അതിന് എന്താ വേണ്ടത്? നമ്മൾ ഒരു ഭക്തന്റെ സഹവാസം, സത്സംഗം, ആ സത്സംഗത്തിലൂടെ മാത്രമേ നമുക്ക് ഭക്തിയിലെ പുരോഗതി ഉണ്ടാവുള്ളൂ. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണബോധം എപ്പോഴും അനുഭവപ്പെടും. നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്ക് അതിലൊരു സന്തോഷം ഉണ്ടായിരിക്കണം. നമ്മൾ ഇഷ്ടത്തോടു കൂടി പഠിക്കണം. അവനെപ്പോഴും കൃഷ്ണബോധം അനുഭവപ്പെടും. കാരണം ഭഗവാന്റെ വാണിയാണ് അല്ലെ. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ വാക്കാണ്, ഭഗവാന്റെ വാണി, ഭഗവാന്റെ ഗാനം. അത് ഭഗവാന്റെ വാക്കാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത നമ്മൾ എവിടെ പാരായണം ചെയ്യുന്നുണ്ടോ അവിടെ ഭഗവാന്റെ സാമീപ്യം ഉണ്ടായിരിക്കുന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആനന്ദം വളർന്നു വരുമ്പോ അവന് കൃഷ്ണബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമ പ്രേമഭാവം ഉളവാകുന്നു. ഭഗവാനിലെ പരമമായ പ്രേമഭാവം, ഭഗവാനില് നമുക്ക് ആ പ്രേമം എന്ന് പറഞ്ഞാല് പിന്നെ ആ സ്റ്റേജിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. നമ്മൾ മനസ്സിലെ കൃഷ്ണൻ, ആ കൃഷ്ണൻ മാത്രം, ആ പരമപദം മാത്രം ഉണ്ടാവുള്ളൂ. ആ ഭൗതികമായി ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഉണ്ടായിരിക്കില്ല, ആ ഒന്നിനോടും ആഗ്രഹം ഉണ്ടായിരിക്കില്ല. ആ സ്റ്റേജാണ് പ്രേമം എന്ന് പറയുന്നത്. ആ പരമ പ്രേമഭാവം നമുക്ക് ഉണ്ടാവുന്നു. എങ്ങനെ? ആ കൃഷ്ണഭാവത്തിന്റെ ഉച്ചകോടിയിൽ എത്തുമ്പോ. അതായത് സേവനം ചെയ്ത് നമ്മൾ പ്യുവറായിട്ട് നമ്മുടെ മാലിന്യങ്ങളൊക്കെ പോയി പ്യൂരിഫൈ ആയി അങ്ങനെ നമ്മുടെ അതിന്റെ ഉച്ചകോടിയിൽ എത്തുമ്പോ എന്താണ്? നമുക്ക് ഭഗവാനോടുള്ള ആ പരമ പ്രേമഭാവം ഉണ്ടാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ആ ഭക്തിയുടെ ഉച്ചകോടിയിലേക്ക് എത്തുമ്പോഴാണ് എന്ത്? നമുക്ക് ഭഗവാന്റെ ലോകം, ഭഗവാന്റെ ഗോലോക വൃന്ദാവനം, അവിടത്തേക്ക് നമുക്ക് പ്രവേശനം കിട്ടുന്നത്. അവിടെ നമുക്ക് എന്താണ്? ശാശ്വതമായിട്ടും ആനന്ദത്തോടെ ജീവിക്കാം. ഈ ഗോപിചന്ദനം ദ്വാരകയിലെ മണ്ണാണ്. ഈ ഗോപിചന്ദനം ധരിച്ചാൽ എന്താണ്? ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഗോപിചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. ഗോപിചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. ഗോപിചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇപ്പൊ ഗോപിചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ ധരിക്കുന്നതാണ് ഗോപിചന്ദനം. ഇതാണ് ഇങ്ങനെ ഈ കാണുന്നത് ഭഗവാന്റെ പാദാണ്. ഇത് ഗോലോകാണ്. അതുപോലെ ഇത് ഭഗവാന്റെ പാദാണ്. താഴെ കാണുന്നത് എന്താണ്? തുളസി. അപ്പൊ ഇത് നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ യമരാജൻ നമ്മളുടെ മരണസമയത്ത് മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ നെറ്റിയിൽ ഇതുണ്ടെങ്കിൽ യമരാജൻ വരില്ല എന്നാണ് പറയുന്നത് ആ ആളെ കൊണ്ടുപോകാനായിട്ട്. കാരണം ഇത് വൈഷ്ണവന്റെ ചിഹ്നാണ്. അപ്പൊ നെറ്റിയിൽ നോക്കുമ്പോ അറിയാലോ ഇത് വൈഷ്ണവനാണ്. അപ്പൊ വൈഷ്ണവനെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് യമൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുണ്ടെങ്കിൽ യമരാജൻ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വരില്ല. അപ്പൊ എന്താണ് സംഭവിക്കുക? ഭഗവാനാണ് വരുന്നത്, ഭഗവാന്റെ പാർഷദരാണ് വരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദക്കോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्य गौर प्रेमानंदे हरि हरि बोल।